ഹായ് എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കുമ്പളങ്ങ കറി എങ്ങനെയാണ് വെക്കണമെന്ന് കാണിച്ചുതരാം. അപ്പോൾ അതിന് ചട്ടടിപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് വേകാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മിക്സിയിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് അല്ല, ചതച്ചതാണ്. അതിട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടി കളറിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ നല്ലോണം തിളക്കാൻ വേണ്ടി വെക്കണം. നമ്മൾ കുമ്പളങ്ങ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ ആദ്യം തന്നെ. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിത് വീണ്ടും ഇളക്കി കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ പോയിട്ട് ഉപ്പിടരുത്. നമ്മൾ ചെറുതായിട്ടൊന്ന് പകുതി വേവായ സമയത്ത് മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ. ഇത് തിളക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കുക. ആ ചട്ടിയുടെ സൈഡിൽ ഇത് പറ്റി പിടിച്ചിരിക്കണതൊക്കെ നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ചെറിയൊരു നമ്മൾ നെല്ലിക്കയുടെ അത്ര പോകുന്ന ഒരു പിടി പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പുളി നമുക്ക് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളി ഇല്ലാത്തവർ തക്കാളി ഇടാട്ടോ പുളിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തൈര് മോര അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ അത്യാവശ്യം വെന്ത് വരുമ്പോഴത്തേനും ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ വീണ്ടും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തേങ്ങ തിളക്കാൻ വേണ്ടി വെക്കണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിവിടെ കടുക് വറുക്കണം. അതിനൊരു ചട്ടി എടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ കുമ്പളങ്ങ ചാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.